ഈ ഒഴുകുന്ന വെള്ളച്ചാട്ടം മുറിച്ചു കടക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കായിരുന്നു. ചുറ്റും മരങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പാറക്കെട്ടുകൾ ഒന്നും ഉറച്ച രീതിയിലല്ല, വീഴാനുള്ള ഒരുപാട് സാധ്യതകൾ കൂടുതലായിരുന്നു. എന്താ പാട്? ഇത് കണ്ടിട്ട് ഐ ആം വെരി വെരി എക്സലന്റ്. ഇതിപ്പോ ഇത് താണ്ടിട്ട് അങ്ങോട്ട് പോകാനാണ് തീരുമാനം. അങ്ങനത്തെ തീരുമാനം. യെസ്. വൈബന്നല്ലേ? ഇത് താണ്ടിട്ട് അങ്ങോട്ട് പോകാൻ തന്നെ തീരുമാനം. ഇതൊക്കെ നല്ല വീഡിയോ ആക്കാൻ കഴിയുന്നതാ. നല്ല വീഡിയോ ക്രിയേറ്റർമാരാണ്.